വാരം ഔഷധിയിലൂടെ കൊട്ടം എന്ന ഔഷധ സസ്യത്തെക്കുറിച്ച് അടുത്തറിയാം. ഹിമാലയ സാനുക്കളിലും സിന്ധു നദീതടത്തിലും ഈ ഔഷധവൃക്ഷം വിപുലമായുള്ള തോതിൽ കാണപ്പെടും. ഇതിൻ്റെ വേരാണ് പ്രധാനമായും ഔഷധോപയോഗത്തിനായി എടുക്കാറുള്ളത്. ത്രിദോഷജ്ഞകാരിയായ കൊട്ടം വാതം, കഫം, വായുവിമ്മിട്ടം, കുഷ്ഠം, ജ്വരം, വിസർപ്പം എന്നിവയുടെ ചികിത്സയിൽ ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്നു. തിക്തരസമുള്ള ഇത് ശുക്ലം വർദ്ധിപ്പിക്കുകയും ശരീരകാന്തി ഉണ്ടാക്കുകയും ചെയ്യും. ഗന്ധർവ വർഗത്തിൽപ്പെട്ട ഒരു കാസഗ്ന ദ്രവ്യം കൂടിയാണ് കൊട്ടം. കൊട്ടത്തിൻ്റെ പൊടി കാടിയിലരച്ച് ആവണക്കെണ്ണയിൽ ചാലിച്ച് നെറ്റിയിൽ പുരട്ടുന്നത് തലവേദനയ്ക്ക് നല്ലതാണത്രേ. കഠിനമായിട്ടുള്ള തലവേദനയായ സൂര്യാവർത്തം അഥവാ മൈഗ്രെയിന് കൊട്ടം, നറുനീണ്ടി, ചെങ്ങഴുനീർക്കിഴങ്ങ്, ഇരട്ടി മധുരം എന്നിവ കാടിയിലരച്ച് എണ്ണയും നെയ്യും ചേർത്ത് നെറ്റിയിൽ ലേപനം ചെയ്യുന്നത് മൈഗ്രെയിന് ഏറ്റവും ഫലപ്രദമാണത്രേ. അതുപോലെ തന്നെ ബ്രഹ്മി, കുമ്പളങ്ങ, വയമ്പ്, ശംഖുപുഷ്പം എന്നിവയിൽ കൊട്ടം പൊടിച്ചിട്ട് തേൻ ചേർത്ത് നൽകുന്നത് ഉന്മാദശാന്തി ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഗുൽഗുലു, വേപ്പില, കൊട്ടം, വയമ്പ്, കടുക, ബാർലി എന്നിവ സമാംശം നെയ്യിൽ ചേർത്ത് പുകയ്ക്കുന്നത് ജ്വരശമനത്തിന് അതീവ ഗുണകരമാണത്രേ. ശ്വേതകുഷ്ഠം അഥവാ വെള്ളപ്പാണ്ടിനും കൊട്ടം ഉത്തമമായിരിക്കുന്നൊരു ഔഷധിയാണ്. കൊട്ടവും തിപ്പലി, തകരയരി, മണിത്തക്കാളി എന്നിവ അരച്ചെടുത്ത് ആട്ടിൻമൂത്രത്തിൽ ചേർത്ത് പുരട്ടുന്നത് ഏറ്റവും ഗുണകരമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കൊട്ടം, കാട്ടാത്തിത്തൊലി, കാർക്കോലരി എന്നിവ അരച്ചെടുത്ത് ആട്ടിൻമൂത്രത്തിൽ ചേർത്ത് പുരട്ടുന്നതും ശ്വേതകുഷ്ഠ ശമനത്തിന് ഉത്തമമാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ചൊറി, ചിരങ്ങ് മുതലായുള്ള ത്വക്ക് രോഗങ്ങൾക്ക് കൊട്ടം, മരമഞ്ഞൾ, മുത്തങ്ങ, തകരയരി, കടുക്, എള് എന്നിവ മോരിൽ ചേർത്തരച്ച് ത്വക്ക് രോഗങ്ങളിൽ പുരട്ടുന്നത് ഏറെ ഗുണം ചെയ്യും. പല്ലുവേദനയ്ക്കും മോണയിൽ ഉണ്ടാകുന്ന രക്തസ്രാവത്തിനും കൊട്ടം, മരമഞ്ഞൾ, പാച്ചോറ്റിത്തൊലി, മുത്തങ്ങ, പാടക്കിഴങ്ങ്, തൊട്ടാവാടി, കടുകുരോഹിണി എന്നിവ പൊടിച്ചെടുത്ത് അതുകൊണ്ട് പല്ല് തേക്കുന്നത് വഴി നല്ല രീതിയിലുള്ളതായിരിക്കുന്ന രോഗശമനം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.